ഹലോ അസ്സാം വലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് വന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതൊരു ചെന്നൈ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കഴിച്ചവർക്കൊക്കെ ചെന്നൈയിലൊക്കെ ഉള്ള ബിരിയാണി കഴിച്ചവർക്കൊക്കെ അറിയായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈസിയാണ് ഉണ്ടാക്കാനും. ഇപ്പോൾ ചിക്കന് ഞാൻ എടുത്തത് 1 കിലോന് അടുത്തായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ 1 കിലോ റൈസ് എടുക്കുന്നുണ്ട്, 1 കിലോ 1.5 കിലോളം മീറ്റ് എടുക്കും. കുറച്ച് കൂടുതലായിട്ട് മീറ്റ് ഉണ്ടാവും റൈസിനെക്കാട്ടും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ 3 കപ്പ് റൈസാണ് എടുത്തത്. അപ്പോൾ ഇനി അരി കഴുകിയിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 15 മുതൽ 20 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോൾ അരിയൊക്കെ അവിടെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറുണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് അരക്കപ്പോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അത്യാവശ്യം വലിയ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വാട്ടി എടുക്കണം. നമ്മൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വാട്ടി എടുക്കില്ല, അതുപോലെ തന്നെ വാടിക്കിട്ടണം. നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ വാടിക്കിട്ടണം. ഇനിയിപ്പോൾ ഇതിൽ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ 5 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. അത്യാവശ്യം നല്ല എരിവൊക്കെയുള്ള പച്ചമുളകാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിയ ശേഷം ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 3 ടേബിൾ സ്പൂൺ നിറച്ചുകൊണ്ട് നമ്മളിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മളെ നാട്ടിലെ ബിരിയാണിയിലൊക്കെ ചതച്ചിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് തന്നെ വാടി ഉടഞ്ഞിട്ട് വരണം. ഇപ്പോൾ ഞാനെടുത്തത് ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കണക്കിലാണെങ്കിൽ 2 വലിയ തക്കാളി ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ട് 3 എണ്ണം എടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കൈപ്പിടി നിറയെ പുതിനയും മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഫ്ലേവറാണ് ബിരിയാണിയിൽ നല്ല മുന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഞാൻ ഒരു കൈപ്പിടി നിറച്ചും പുതിനയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പൊടികൾ മാത്രം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ബിരിയാണി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു. ഇനി ഇതിൽ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് വരെ ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ആ വെള്ളത്തിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്യാം. അതിന് ശേഷം ഇതിലോട്ട് 1/2 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ചിക്കനിൽ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 1 നാരങ്ങേൻ്റെ നീരെടുത്തതാണ്. അതും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സായി കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് പുതിനേൻ്റെയോ മല്ലിയിലയുടെ ഒക്കെ. ഇപ്പോൾ 2-3 മിനിറ്റ് വരെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ആവശ്യത്തിലുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക ഈ സമയത്ത്. അപ്പോൾ ഞാൻ 3 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ചിലർക്ക് ചോറ് കുറച്ച് കുഴഞ്ഞ പോലെയൊക്കെ ഇഷ്ടമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ 6 കപ്പ് വെള്ളം എടുക്കാം. ഞാനിപ്പോൾ 3 കപ്പ് അരിക്ക് 5 കപ്പ് എന്നുള്ള ആ ഒരു കണക്കിലാണ് എടുക്കാറ്. അത് കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടാറ്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് സ്പൈസസ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ടൈമിൽ തന്നെ ഓയിൽ ഒഴിച്ച പാടെ അത് ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ എന്നോട് അത് വിട്ടുപോയതുകൊണ്ട് ഞാനിപ്പോൾ ഈ ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ബേ ലീഫും 3-4 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 5 ഏലക്ക, 1 തക്കോളം, ഇതൊക്കെയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ച് ആ ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. ഇനിയിപ്പോൾ കഴുകി ഊറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അരി ചേർത്ത് കൊടുത്താൽ നമ്മൾ ഒരുപാടിട്ട് അങ്ങ് ഇളക്കി കൊടുക്കരുത്. ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ അരി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടിയേ ഉള്ളൂ. ഇനി ഇതിൽ ഞാൻ കുറച്ച് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല. ഒരു നല്ല കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ യെല്ലോ കളറാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ദം ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ അടിയിൽ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ആവിയൊന്നും പുറത്ത് പോകില്ല, നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ചോറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, കുഴഞ്ഞു പോയിട്ടില്ല. നല്ല കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ല്, പുതിനയിലയുടെയും മല്ലിയിലയുടെയൊക്കെ ആ ഒരു സ്മെല്ല് ഇവിടെ മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പുതിനയിലയും മല്ലിയിലയുടെ ഒക്കെ ഒരു ഫ്ലേവർ. പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് മാത്രം ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലേവർ തന്നെയായിരിക്കും ബിരിയാണിയിൽ മുന്നിട്ടുണ്ടാവുക. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ചൂടോടുകൂടി അച്ചാറും സലാഡൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പലപ്പോഴും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ ബിരിയാണിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയുള്ള റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. പിന്നെ അത്ര എരിവോ ഒന്നുമില്ല, വേഗം ഈസി ആയിട്ട് തന്നെ പണിയും കഴിയും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാകും. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ എൻ്റെ ചാനലും വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ബിരിയാണി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും താങ്ക് യു.